ഹലോ വാട്ട്സ്ആപ്പ് ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ അനദർ വീഡിയോ. അപ്പോൾ ഗൈസ്, നമ്മളിന്നൊരു വീഡിയോ ചെയ്യാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു സ്മാർട്ട് വാച്ച് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് മുമ്പിൽ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് അത്യാവശ്യം വാല്യൂ ഫോർ മണി ആയിട്ട് ആ സ്മാർട്ട് വാച്ച് തോന്നി. ഇപ്പോഴാണെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ ഇതിൻ്റെ സെയിൽസ് നല്ല ഓഫർ സെയിൽസ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് തന്നാൽ എന്തായാലും പർച്ചേസ് ചെയ്യാൻ നല്ല യൂസ്ഫുൾ ആവും എന്ന് വിചാരിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി അൺബോക്സ് ചെയ്ത് നമ്മൾ യൂസ് ചെയ്തൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇപ്പോൾ ഓഫേഴ്സ് നടക്കുമ്പോൾ നിങ്ങൾക്ക് കൂടി യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഒരു അൺബോക്സിങ് കൂടി ചെയ്യാം. അപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത് എന്തായാലും ഒരു ഫേക്ക് അൺബോക്സിങ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് സംസാരിച്ചു നിന്നിട്ടില്ല, ഡയറക്റ്റ് നമ്മുടെ അൺബോക്സിൽ പോവാം. അപ്പോൾ ഗൈസ്, പാക്കിംഗ് വന്നത് ഈ ഒരു രീതിയിലാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. പാക്കിംഗ് ഈ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. ഫ്ലിപ്കാർട്ടിൻ്റെ പാക്കിംഗ് പറഞ്ഞാൽ അത്യാവശ്യം സെക്യൂർ ആയിട്ടുള്ളൊരു പാക്കിംഗ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ എനിക്ക് പാക്കിങ്ങിലൊന്നും വലിയ ഇഷ്യൂസ് ആയിട്ട് തോന്നിയിട്ടില്ല. കാരണം ഒരു സ്മാർട്ട് വാച്ച് എന്നൊക്കെ പറയുമ്പോൾ ഒരു സെക്യൂറായ ഒരു പാക്കിംഗ് എന്തായാലും കൊടുക്കണം, ഇല്ലെങ്കിൽ അതിൽ ഡാമേജ് വരാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് പാക്കിനെ ഓൾറെഡി അൺബോക്സ് ചെയ്തതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഇനി ഏതാ വാച്ച് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും അറിയുന്നൊരു ബ്രാൻഡ് തന്നെയാണ് നോയ്സിൻ്റെ കാലിബർ കളർഫിറ്റ് കാലിബർ എന്നൊരു സ്മാർട്ട് വാച്ചാണ് നമ്മൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നാളായി, പക്ഷേ ടൈം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ എന്തായാലും ഈ ഒരു വാച്ചിൻ്റെ ഡീറ്റെയിൽസ്, ഈ വാച്ചിൻ്റെ ബോക്സ് കാണാൻ കുറച്ച് പ്രീമിയം ഒരു ലുക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു പ്രീമിയം ലുക്കൊക്കെ ഡിസൈൻഡ് ബൈ ഇന്ത്യത്തെ നമ്പർ 1 ഇന്ത്യസ് മോസ്റ്റ് പ്രോമിസിങ് ബ്രാൻഡ് വെയറബിൾ സ്മാർട്ട് വാച്ച് ഇൻ 2020. അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസാണ് ബോക്സിൽ കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഫ്യൂച്ചേഴ്സാണ് ഈ ഒരു ഭാഗത്തായി കൊടുത്തിരിക്കുന്നത്. 1.69 TFT ടച്ച് സ്ക്രീനാണ്. പിന്നെ കുറച്ച് ബാറ്ററി ലൈഫ് പറയുന്നത് 15 ഡേയ്സാണ് ബാറ്ററി ലൈഫ് പറയുന്നത്. പിന്നെ ബാക്കി ഫ്യൂച്ചേഴ്സ് കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ഈ ഇതിൻ്റെ ആപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ നമുക്ക് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. അപ്പം പാക്കിംഗ് ഒക്കെ ഈ ഒരു രീതിയിലാണ് കാണാൻ, ഒരു പ്രീമിയം ലുക്ക് പാക്കിംഗ് ഒക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാച്ചൊന്ന് നമുക്ക് പുറത്തെടുത്ത് ബാക്കി ഡീറ്റെയിൽസ് നോക്കാം. ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ ഇങ്ങനെ ഒരു അൺബോക്സിങ് കാണുന്നത്. എല്ലാവരും സ്റ്റുഡിയോയിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും അൺബോക്സ് ചെയ്യുന്നത്. നമ്മൾ ഇങ്ങനെ ഒരു വീട്ടിൻ്റെ മുകളിൽ വെച്ചിട്ട് അൺബോക്സ് ചെയ്യാൻ കുറച്ച് ടൈറ്റാണ് ബോക്സ്, അതുകൊണ്ടാണ് ഇത്ര ടൈം എടുത്തത്. അത് സ്ലോലി ഒന്ന് എടുത്തു നോക്കാം, അല്ലെങ്കിൽ തെറിച്ച് ആ പാടത്ത് വീഴാനുള്ള സാധ്യത കൂടുതലാണ്. ഗൈസ്, ഫൈനലി നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കഷ്ടപ്പെട്ടാണെങ്കിൽ നമ്മൾ ഈ ഒരു പാക്കിങ് ഇതിൽ നിന്ന് റിമൂവ് ആക്കി ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് അടുത്തായിട്ട് ഒരു നോയ്സിൻ്റെ വാറൻറ്റി ഒക്കെ ക്ലെയിം ചെയ്യാൻ പറ്റുന്ന ഒരു കാർഡാണ് അതിൽ തന്നിരിക്കുന്നത്. പിന്നെ വി ആർ ഗ്രേറ്റ്ഫുൾ, അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് വെച്ചിട്ട് നമ്മൾ ക്ലെയിം ചെയ്തതിന് നമുക്ക് വാറൻറ്റി കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അതൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇതാണ് നമ്മുടെ സ്മാർട്ട് വാച്ച്. ഉപയോഗിക്കാത്തത് കൊണ്ട് ഈ ഡസ്റ്റൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. അതാണ് നമ്മുടെ സ്മാർട്ട് വാച്ച്. നമുക്ക് സ്മാർട്ട് വാച്ച് മാറ്റി വയ്ക്കാം. അടുത്തത് ബോക്സിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ബോക്സിൽ നമുക്ക് USB ടൈപ്പ്, പിന്നെ ഒരു വയർലെസ് ചാർജിങ് പോലെ തന്നെ, വയർലെസ് ചാർജിങ് എന്ന് പറയാൻ പറ്റില്ല, ഒരു നോർമലി USB ടൈപ്പ് അങ്ങനത്തെ ഒരു ചാർജർ തന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെ, നോയ്സിൻ്റെ സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെ അതിൽ തന്നിട്ടുണ്ട്. ഉള്ളിലായിട്ട് കളർ കാലിബർ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ വാച്ചിൻ്റെ ഇതിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ സ്മാർട്ട് വാച്ച്. ഒരു പ്രീമിയം ലുക്ക് നമുക്ക് ഇതിന് കിട്ടുന്നുണ്ട്. ഇതാണ് നമ്മൾ ചാർജ് ചെയ്യാനുള്ള പോർട്ട് വരുന്നത്. ഇത് നമ്മൾ സെൻസേഴ്സൊക്കെ, കയ്യിലെ സെൻസേഴ്സൊക്കെ മെഷർ ചെയ്യാനുള്ളൊരു സെൻസേഴ്സാണ്. ഇനി നമുക്ക് വാച്ച് ഒന്ന് ഓൺ ചെയ്തിട്ട് ഇവിടെ നോയ്സ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു പ്രീമിയം ലുക്ക് ബോക്സി ടൈപ്പ് ഡിസൈനാണ് ഇതിൽ വരുന്നത്. ഒരു പ്രീമിയം, ഈ സ്ട്രാപ്പിലായാലും ഒരു പ്രീമിയം ലുക്ക് ഈ ഒരു വാച്ച് നമുക്ക് തരുന്നുണ്ട്. നമുക്കിത് ഓൺ ചെയ്തിട്ട് ബാക്കി ഡീറ്റെയിൽസ് നോക്കാം.
ഓൺ ചെയ്യുമ്പോൾ നോയ്സിൻ്റെ ലോഗവും പിന്നെ നോയ്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വാൾപേപ്പറൊക്കെ ഞാൻ സെറ്റ് ചെയ്തത്. നമുക്ക് ഇഷ്ടമുള്ള വാൾപേപ്പേഴ്സ് 150 വാൾപേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇതിൽ എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു തോന്നിയ കാര്യം, ഇതിൽ ബാറ്ററി ലൈഫ് നല്ല ബാറ്ററി ലൈഫ് ഉണ്ട്. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ട് ആ ഒരു 2 ടൈംസ് മാത്രമേ ഇത് ചാർജ് ചെയ്തിട്ടുള്ളൂ. ഇപ്പോഴും 71% ഇതിൽ ചാർജ് ഉണ്ട്. അപ്പോൾ ഒരു ബാറ്ററി ബാക്കപ്പിൽ അത്യാവശ്യം എനിക്ക് ഇമ്പ്രൂവ്മെൻ്റ് ആയി തോന്നി. പിന്നെ എനിക്കിതിൽ തോന്നിയിട്ടുള്ളൊരു നെഗറ്റീവ് കാര്യം, ഇതിൻ്റെ ഡിസ്പ്ലേ സൈസ് കുറച്ച് കുറവാണ്. ഈ ഒരു എഡ്ജസ് ഒക്കെ കുറച്ച് കൂടുതലായെന്ന് തോന്നുന്നുണ്ട്. ബാക്കിയുള്ള കാര്യത്തിലൊക്കെ നോർമലി വാച്ച് പോലെ തന്നെ നമുക്ക് ഓരോ ആക്ടിവിറ്റീസ്, നമുക്ക് ചെയ്യുന്ന ആക്ടിവിറ്റീസ്, ഹെൽത്ത് റേറ്റ്, സ്ട്രെസ്സ്, അങ്ങനെ കുറേ ഓപ്ഷൻസ്, പ്ലേ മ്യൂസിക്, നമുക്ക് ഇത് ഫോണായിട്ട് കണക്ട് ചെയ്ത കുറച്ച് ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ എനിക്കിത് യൂസ്ഫുള്ളാന്ന് തോന്നി, ഒരു വാല്യൂ ഫോർ മണിയാണെന്ന് തോന്നി. ഇപ്പോഴത്തെ ഈ ഒരു പ്രൈസ് റേഞ്ച് വെച്ചിട്ട് ഒരു 1500 രൂപയ്ക്കൊക്കെ ഈ ഒരു ഓഫേഴ്സ് ഉള്ളപ്പോൾ ഈ ഒരു വാച്ച് സെയിലിന് ഫ്ലിപ്കാർട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ പർച്ചേസ് ചെയ്തത് 1800 രൂപയ്ക്കാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. എനിക്ക് യൂസ്ഫുള്ളാന്ന് തോന്നി. നല്ലൊരു ഡിസൈൻ, നമ്മൾ കയ്യിൽ ഹാൻഡിൽ ചെയ്യുമ്പോഴും ഒരു ലുക്കൊക്കെ നമുക്ക് ഒരു അടിപൊളി ലുക്ക് കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഈ ഒരു വീഡിയോയിൽ താഴെ കമൻ്റായിട്ട് ഇടും. എനിക്ക് കുറച്ച് പ്രീമിയം ലുക്കൊക്കെ തോന്നിയിട്ടുണ്ട്. ഒരു സെൻസേഴ്സ് നമുക്ക് ഓൾവേസ് ഓൺ ഡിസ്പ്ലേയിൽ നമുക്ക് നമ്മൾ കൈ ഒന്ന് ഷെയ്ക്കൊക്കെ നമുക്ക് ടൈം വരുന്നൊരു ഓപ്ഷൻ, അതിപ്പോൾ എല്ലാ സ്മാർട്ട് വാച്ചിലും ഉണ്ട്. എന്നാലും ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. ലുക്ക് നമുക്ക് ഒരു വാച്ചിൽ നിന്ന് കിട്ടുന്നത്. സ്ട്രാപ്പൊക്കെ ഒരു പ്രീമിയം ലുക്ക്, ഒരു മാറ്റ് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. എനിക്കൊരു നോർമലി ഇതൊരു ഇഷ്ടപ്പെട്ടു ഈ ഒരു വാച്ച്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഈ ഒരു പ്രൈസ് റേഞ്ച് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു വാച്ച് എന്തായാലും കൊള്ളാം. ഇപ്പോൾ ഒരുപാട് സ്മാർട്ട് വാച്ചസ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. എന്നാലും ഞാൻ എടുത്തപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഒരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സ്മാർട്ട് വാച്ചിൽ അധികം ബാറ്ററി ലൈഫ് ഇല്ലാത്തൊരു പ്രോബ്ലംസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതിൽ നല്ല ബാറ്ററി ബാക്കപ്പ് ഉണ്ട്. അതൊക്കെ എനിക്ക് നല്ല യൂസ്ഫുള്ളാണെന്ന് തോന്നി. ഇനി അതിൽ സ്ക്രീൻ ഗാർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി സ്ക്രീനിന് വല്ല ഡാമേജ് വരേണ്ട നമ്മൾ സ്ക്രീൻ ഗാർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നോർമലി ഒരു ടൈം കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്ന് വെച്ചാൽ എന്തായാലും ഒരു നല്ല ബാറ്ററി ബാക്കപ്പ് ഈ ഒരു വാച്ചിൽ നിന്ന് നമുക്ക് കിട്ടും. ഇപ്പോൾ എന്തായാലും ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും പർച്ചേസ് ചെയ്യേണ്ട ലിങ്ക് ഞാൻ എന്തായാലും എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു വാച്ചിൻ്റെ വീഡിയോ ഏതെങ്കിലും തരത്തിൽ യൂസ്ഫുൾ ആയാൽ മസ്റ്റായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ സീ ദ നെക്സ്റ്റ് വീഡിയോ. ബൈ.